കൂർക്കം വലിക്കുന്നത് കുട്ടികളിൽ കാണുന്ന ഒരു അസാധാരണ പ്രതിഭാസമാണ്. മിക്കവാറും മുതിർന്നവരിലാണിത് കണ്ടുവരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞ് രാത്രി കൂർക്കം വലിക്കുന്നെങ്കിൽ ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് അഡെനോയിഡൽ ഹൈപ്പർട്രോഫി. അഡെനോയിഡൽ ഹൈപ്പർട്രോഫി എന്നാൽ എന്താണ്? ടോൺസിൽസ് പോലെ തന്നെ അഡെനോയിഡുകളും ഉണ്ട്. ശ്വാസനാളത്തെ നിയന്ത്രിക്കുന്ന ഗ്രന്ഥികൾ ടോൺസിൽസിന് പിന്നിലാണിത്. ചില കുട്ടികളുടെ കാര്യത്തിൽ അവ വീങ്ങിയിരിക്കും. ഇത് ശ്വാസനാളത്തിൽ തടസ്സമുണ്ടാക്കും, പ്രത്യേകിച്ചും രാത്രിയിൽ. അപ്പോൾ കുഞ്ഞ് വായ തുറന്ന് ശ്വസിക്കേണ്ടതായി വരും. ഈ അവസ്ഥ വഴിതെളിയിക്കുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിൻഡ്രോമിലേക്കും. നിങ്ങളുടെ കുഞ്ഞ് രാത്രികാലങ്ങളിൽ കൂർക്കം വലിക്കുന്നുവെങ്കിൽ ഓർക്കുക, ഇത് കുഞ്ഞിന്റെ വളർച്ചയെയും വികാസത്തെയും ബാധിച്ചേക്കും. മുഖത്തിന്റെ രൂപത്തിൽ മാറ്റം വരും. അതുപോലെ പഠനത്തിലും കുട്ടി പുറകിലേക്കായേക്കും. ദയവായി ശരിയായ വൈദ്യസഹായം തേടുക. കുഞ്ഞിന് ചികിത്സ ലഭ്യമാക്കുക.